Anisha's Creative Minds. ഹലോ. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ് ഏതെന്ന് ചോദിച്ചാൽ ഫ്രിഡ്ജായിരിക്കും അല്ലേ? അപ്പോൾ ആ ഫ്രിഡ്ജിൽ നമ്മുടെ സ്വന്തമായിട്ട് നമുക്ക് കുറച്ച് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് കൂടെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഭംഗി വേറെ ഒന്നായിരിക്കും. എപ്പോൾ നമ്മളൊന്ന് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയത് കാണുമ്പോൾ അതിന് പ്രത്യേക സുഖമായിരിക്കും. ഇപ്പോൾ പല കടകളിലും നമ്മൾ പോകുമ്പോൾ പല ഡിഫറെൻറ്റ് ഷേപ്സ് ഓഫ് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഉണ്ടാവും. അല്ലെങ്കിൽ ചില വീടുകളിൽ പോകുമ്പം അവരെവിടെയെങ്കിലും പോയ സ്ഥലത്തിൻ്റെ ഒരു നല്ലൊരു വ്യത്യസ്തമായ ഒരു ഷേപ്പിലുണ്ടാവുമായിരിക്കും ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ്. അല്ലെങ്കിൽ ചില ഫാമിലി ഫോട്ടോസ് ആയിരിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ഇതുപോലെ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ഉണ്ടാക്കാം. ഇത് രണ്ടും ഞാൻ പണ്ട് ഉണ്ടാക്കിയതാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് ഈ ഒരു നോട്ട് പാഡ് ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. ഇപ്പം നമുക്ക് ഒരു ലിസ്റ്റ് നമ്മൾ എപ്പോൾ എന്ത് സാധനം നമ്മുടെ കിച്ചണിൽ നമ്മൾ മറന്നു പോവുകയാണെങ്കിൽ ലൈക്ക് പാല് മുട്ട അതായത് തീർന്നു പോവുകയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ നമുക്ക് ഇവിടെ അങ്ങ് എഴുതുക. നമുക്ക് ഈ നോട്ട് പാഡിൽ ഫില്ല് ചെയ്തിട്ട് ജസ്റ്റ് നമുക്ക് ഇതങ്ങ് കൊണ്ടുപോയാൽ മതി. അല്ലാണ്ട് വേറൊരു ലിസ്റ്റ് ഉണ്ടാക്കാനും നമുക്ക് അപ്പോൾ ഒരിക്കലും മറന്നു പോകത്തില്ല നമ്മൾ ഒരു സാധനം കടയിൽ പോകുമ്പോൾ മേടിക്കാൻ. അപ്പോൾ നമുക്ക് ഇന്ന് ഇതുണ്ടാക്കാം. വളരെ യൂസ്ഫുൾ ആയ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാം വീട്ടിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് പറയണം നിങ്ങളുടെ. അതുപോലെ തന്നെ എല്ലാ സൺഡേസും ഞാൻ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. ഓക്കെ ദെൻ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഒരു മിക്കി മൗസിൻ്റെ പടമാണ്. ഇത് ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്തതാണ്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനത്തെ ഒരു നോട്ട് പാഡാണ് നമുക്ക് ഒട്ടിക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഇത് ബ്ലാക്ക് കളർ ഒരു ഫോം ഷീറ്റാണ്. ഫോം ഷീറ്റ് പല ടൈപ്പ് നമുക്ക് സ്റ്റേഷനറി ഷോപ്സിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പല വെറൈറ്റീസ് ഓഫ് കളേഴ്സ് അവൈലബിൾ ആണ്. ആദ്യം തന്നെ അത് ട്രേസ് ചെയ്തെടുക്കാം. മിക്കി മൗസിൻ്റെ ഫേസ്, ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ടൈം എടുത്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ നോക്കണം. അങ്ങനെ നമ്മൾ മിക്കി മൗസിൻ്റെ ചെവിയുടെ ഭാഗവും അതുപോലെ തന്നെ ഫേസിൻ്റെ ഔട്ടർ ലൈനും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കൈയിൻ്റെ ഭാഗത്ത് നമുക്ക് ആദ്യം തന്നെ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആ പേപ്പറിൽ നമ്മൾ പ്രിൻ്റ് എടുത്തത് അതിൻ്റെ ട്രേസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ വൈറ്റ് കളർ ഫോം ഷീറ്റ് എടുത്തിട്ട് ആ കൈയിൻ്റെ ഭാഗം ഒന്ന് ട്രേസ് ചെയ്തെടുക്കണം. എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
കൈയിൻ്റെ ഭാഗം വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ കൈ വെട്ടിയതുപോലെ തന്നെ ഓരോ ഭാഗങ്ങളും നമുക്ക് എടുക്കണം. ഇതുപോലെ തന്നെ അതിൻ്റെ ഐസ്, നോസ്, വായിൻ്റെ ഭാഗം എല്ലാം ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുക. ഇപ്പോൾ ഫേസിൻ്റെ ഉള്ളിൽ ആ ക്രീം കളറിൽ കാണുന്ന ആ ഒരു ഫേസിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഒരു ക്രീം കളർ ഫോം ഷീറ്റിലാണ് ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ക്രീം കളർ ഫോം ഷീറ്റിൽ ട്രേസ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതുപോലെ ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ടെഡി ബെയറിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാർട്ടൂൺ ക്യാരക്ടേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചിട്ടുണ്ട് അതിൻ്റെ ഷേപ്പാണെങ്കിൽ നമുക്ക് നെറ്റിൽ നിന്ന് എടുത്തിട്ട് പ്രിൻ്റ് എടുത്തിട്ട് ഈ രീതി ചെയ്ത പോലെ തന്നെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി ഐസിൻ്റെ ഭാഗം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ആ പ്രിൻ്റ് എടുത്തത് അത് കട്ട് ചെയ്യാണ്, ആ രണ്ട് ഐസും. എന്നിട്ട് വൈറ്റ് കളർ ഫോം ഷീറ്റിൽ നമുക്കത് ട്രേസ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ മറ്റ് ഐസും ഇതേ രീതി ചെയ്തതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഐസ് കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, മാക്സിമം തെറ്റാതെ നോക്കാൻ ശ്രമിക്കണം. ഇനി ആ നോസാണ്, അതിന് ബ്ലാക്ക് കളർ ഫോം ഷീറ്റാണ്. ഈ ഫേസ്, മിക്കി മൗസിൻ്റെ ആ സ്മൈലിംഗ് ഫേസ്, ആ ഒരു സ്മൈലിംഗ് ആ മൗത്ത് നമുക്ക് അങ്ങനെ തന്നെ ഞാൻ ആ പ്രിൻ്റിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. അതല്ലാണ്ട് ഫോം ഷീറ്റിൽ ഷേപ്പ് ചെയ്തെടുക്കുന്നതല്ല. ഇനി ഇതെല്ലാം അസംബിൾ ചെയ്ത് ഒന്ന് നോക്കാം. എന്നിട്ട് ഒട്ടിക്കണം. നമുക്ക് നോർമൽ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഓരോന്ന് ഒട്ടിക്കുന്നത്.
ഇനി ആ മിക്കി മൗസിൻ്റെ ആ ഉടുപ്പിൻ്റെ ഭാഗം റെഡ് കളർ ഇടുന്നത്. ഇത് നോർമൽ കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ട് ഒരു സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തിട്ട് ആ നോട്ട് പാഡ് നിങ്ങളുടെ ഏത് ഷേപ്പിലാണുള്ളത് ആ ഷേപ്പിൽ നിങ്ങൾ സാധാരണ വാങ്ങുന്ന ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. മിക്കി മൗസ് ഇങ്ങനെ ഒരു കൈ കൊണ്ട് നോട്ട് പാഡ് പിടിക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് ഒരു ഹായ് പറയുന്ന ഒരു പടമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ നോട്ട് പാഡ് ഫെവിക്കോൾ വെച്ചിട്ട് അതിൻ്റെ ബാക്ക് വശം ഒന്ന് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചാൽ മതി. ഈ കാലുകൾ ഷൂസ് യെല്ലോ കളർ ഫോം ഷീറ്റ് വെച്ചിട്ട് തന്നെ ഇതുപോലെ തന്നെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഷേപ്പ് ചെയ്തെടുത്ത് ഒട്ടിക്കുവാണ്. നമുക്ക് മാഗ്നറ്റ്സ് പല സൈസിലും പല ഷേപ്പിലും നമുക്ക് ഈ സ്റ്റേഷനറി ഷോപ്സ്, ഈ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് സ്റ്റേഷനറി ഷോപ്സിൽ മേടിക്കാൻ കിട്ടും. അതുപോലെ ഞാനൊരു നീളത്തിലൊരു മാഗ്നറ്റ് പുറയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഐസ്, കൈയിൻ്റെ ആ ഒരു ഷേപ്പുകൾ, ഗ്ലൗസിൻ്റെ ഷേപ്പ്, ഇതെല്ലാം ജസ്റ്റ് ബ്ലാക്ക് കളർ അക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് ഞാനിവിടെ വെരി തിൻ ബ്രഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഓൾമോസ്റ്റ് 000 സൈസിലുള്ള ഒരു ബ്രഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൈയിനും കാലിലും ഒക്കെ അതിൻ്റെ ഔട്ട്ലൈനും നമുക്കൊന്ന് കൊടുക്കാം. അതുപോലെ തന്നെ മിക്കി മൗസിൻ്റെ ആ കണ്ണുകൾ എല്ലാം കുറച്ചും കൂടെ ഒന്ന് ഡീറ്റെയിൽ ചെയ്യാം. ശ്രദ്ധിക്കണം, അകത്തേക്ക് വീഴാതെ നോക്കണം. ബ്ലാക്ക് കളറായി കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് മേർജ് ചെയ്ത് അത് വല്ലാത്തൊരു കളറാവും. അതുകൊണ്ട് ജസ്റ്റ് ഔട്ട്ലൈനിൽ സൂക്ഷിച്ചു കൊടുക്കണം. ഇതേപോലെ തന്നെ ഞാൻ അതിൻ്റെ ഐസിലും നോസിലും ഒക്കെ ഒന്ന് ഒരു ലൈറ്റിംഗ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട് വൈറ്റ് കളറിൽ. ഇനി നമുക്ക് അതിൻ്റെ വായിൽ, മിക്കി മൗസിൻ്റെ വായിൽ ടങ്കിൽ കുറച്ചുകൂടെ റെഡിഷായിട്ട് കൊടുത്തേക്കുവാണ്. ജസ്റ്റ് ഞാൻ റെഡും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്തേക്കുവാണ്. ഇതേപോലെ തന്നെ നമുക്കിപ്പോൾ മിക്കി മൗസ് കയ്യിലൊരു പെൻ പിടിച്ചു വെച്ചേക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും പെന്നെടുത്ത് അപ്പോൾ തന്നെ നോട്ട് പാഡിൽ എഴുതാമല്ലോ. അതിന് വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു ഫോം ഷീറ്റ് സർക്കിളിൽ ആക്കിയിട്ട് ജസ്റ്റ് അവിടെ ഒട്ടിക്കുവാണ് ആ കൈയിൻ്റെ ഭാഗത്ത്, മിക്കി മൗസിൻ്റെ കൈയിൻ്റെ ഭാഗത്ത്. അപ്പോൾ അത് വളരെ സിമ്പിളല്ലേ ഈ മിക്കി മൗസ്. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. അതെനിക്ക് ഭയങ്കരമായിട്ട് പുതിയ വീഡിയോസ് കൊണ്ടുവരാൻ എൻകറേജ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണാം.